ഹലോ ഫ്രണ്ട്സ്, ഈ 3 കുഞ്ഞുങ്ങൾ ഐശുവിൻ്റെയാണ്. ഇത് ഇവളുടെ കൂടെ ജനിച്ച വേറൊരു പൂച്ചയുടെ കുഞ്ഞാണ്. ഇത് ഒരെണ്ണം പ്രസവിച്ചത് നേരത്തെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. ഇവള് 4 കുഞ്ഞുങ്ങളെ പ്രസവിച്ചതിന് ശേഷം 1.5 വർഷമായിട്ട് അവൾക്ക് കുട്ടികളില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഐശുവിൻ്റെ 3 മക്കൾക്കും പിന്നെ അവളുടെ കൂടെ ഉണ്ടായ പൂച്ചക്കുട്ടിയില്ലേ, അവളുടെ കുഞ്ഞിനതേ നോക്ക്, 4 ആൾക്കും അവളെ പാല് കൊടുക്കുന്നേ. 1.5 വർഷമായിട്ട് കുട്ടികളില്ലാതെ ഇരിക്കുന്ന പൂച്ചക്കുട്ടിയാണ്. പക്ഷെ അവർ പാല് ചോദിച്ചിങ്ങനെ അടുത്ത് പോയതും ഇതേ പാലിങ്ങനെ ചെറുത്തി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. മാഷാ അല്ലാ, എന്താ ഇതിനൊക്കെ പറയാല്ലേ. ഇത് മറ്റുള്ള വീട്ടുകളിൽ ഇങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്ന ആദ്യത്തെ ഒരു കാഴ്ചയാണിത്. ഇത് കണ്ടില്ലേ, അവർക്ക് എത്ര സ്നേഹത്തോടെയാണ് പാല് കൊടുക്കുന്നത്. അവർ ചെന്ന് പാല് ചോദിച്ചതും കൊടുക്കുന്നുണ്ടല്ലേ. 4 പേരിത് ഭയങ്കരമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കിടന്നു കൊടുക്കണുണ്ടോ പൊന്നേ മുത്തേ. ഇപ്പോൾ എന്താ പൊന്ന കിടന്നിട്ട് മുത്തേ, നല്ല മോളാട്ടോ പൊന്ന, നമ്മുടെ മുത്തുമണിയാ. ഓക്കെ, ഇത്ര സ്നേഹത്തോടെ കിടക്കുന്നവള്. ഹലോ ഹലോ കുഞ്ഞ. ഇപ്പം ഈ ഒരാളുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മ എന്നൊക്കെ പറയില്ലേ, ഇതേ കിടക്കുള്ളൂ. എടി, നിന്റെ കുഞ്ഞിത് അവിടെ പോയി പാല് കുടിക്കില്ലേ. ഇവള് പിന്നെ കുറേ മുമ്പ് തന്നെ ഐശുവിനെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് പിന്നെ അവള് ആ കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നില്ല. എന്താ വെച്ചാൽ പിന്നെ 4 കുട്ടികൾക്ക് ഇത്രയും ദിവസമായിട്ട് ഐശുവാണ് പാല് കൊടുത്തത്. ഇവള് പ്രസവിച്ച് ഒരാഴ്ചയൊക്കെ നോക്കിയായിരുന്നു കുഞ്ഞിനെ, പിന്നെ ശ്രദ്ധിച്ചില്ല. ഇതിപ്പോൾ ആ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഉമ്മയാണ് ഈ പോകുന്നത്. എടി, നീ ഇപ്പം മകളെ ഏൽപ്പിച്ചോ? ആദ്യം ഈ മകള് ഈ ഉമ്മാനെ ഏൽപ്പിച്ചു മക്കളെ, ഇപ്പം ഈ ഉമ്മ ആ മോളെ ഏൽപ്പിച്ച്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ല? നോക്ക്, ഞാനിവിടെ ക്ലീൻ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ മേത്ത് കയറി നിൽക്കുവാണ്. സിംബ തല്ലുവിടല്ലേ മോനെ, ഐശുട്ടി താഴെ ഇറങ്ങ്, വാ താഴെ ഇറങ്ങിക്കേ, പതുക്കെ ഇറങ്ങ്. അവളിപ്പോഴും ക്ഷമയോട് പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ പൊന്നേ? ഡി പൊന്നേ, കുഞ്ഞനി കുഞ്ഞനി കണ്ണടിച്ചുകൊണ്ടിരിക്കുവാണെടി നീ. ഐശുക്കുട്ടി, അപ്പം നീ അവിടെ കുറച്ച് റെസ്റ്റ് എടുത്തോ. അവൾ പാല് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിന്റെ മോള് പാല് കൊടുക്കുന്നുണ്ട് അവൾക്ക്. ഓക്കെ, എങ്ങനെ കണ്ണടിക്കുന്നത്, എങ്ങനെ അടിക്കുന്നത്? അപ്പം പോണേ. ഓക്കേ പൊന്നേ, ഇപ്പോഴും എൻ്റെ മോള് പാല് കൊടുക്കുകയാണോ? ആ പൊന്നേ, സത്തുമണിയേ, നല്ല മോളാണ് അല്ലേ നമ്മുടെ പൊന്ന. ചിമ്പക്കുഞ്ഞ, മമ്മ കഴിക്കുവാണോ? അങ്ങനെ ഇവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇതുണ്ടല്ലേ, നല്ല പെനോലൊക്കെ ഒഴിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാൽ മതി. ഇന്ന് മിന്നുവിന് പുറത്ത് പോകണം, അതിനു വേണ്ടി നിൽക്കുവാണ്. കുട്ടാപ്പിനെ അടച്ചു കഴിഞ്ഞ് മിന്നുവിനെ തുറക്കുമ്പോൾ മിന്നുവിന് പുറത്ത് പോകണം. ഇനി മിന്നുവിനെ അടച്ചു കഴിയുമ്പോൾ കുട്ടാപ്പിക്ക് പുറത്ത് പോകണം. ഹായ് കുഞ്ഞ, ഹായ് കുഞ്ഞ. ഡാ കുഞ്ഞ, എടാ നീനെ കണ്ട, നീ എന്താ കൂട്ടിനകത്ത് കയറി കിടക്കുന്നത്? കുഞ്ഞെ, എന്താ അവിടെ കയറി കിടക്കുന്നത്? അമ്മ കഴിച്ച് വയറുന്നരച്ച് കിടക്കുകയാണോ? ആ, കുടിച്ചു വെള്ളം കുടിച്ചോട്ടാ. സിംബ, സിംബക്കുഞ്ഞ, സിംബക്കുഞ്ഞ. എനിക്കിതാണ് എന്താ പറയുക, അതിന് പറയാൻ വാക്കുകളില്ല. മനസ്സിന് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണിത്. കേട്ടില്ല, അവളെത്ര സ്നേഹത്തോടെ കിടക്കുന്ന കണ്ടില്ലേ. ഓ, എന്തിൻ്റെ പൊന്ന, അങ്ങനെ പോലെ കിടന്നു കേട്ടാ. അവിടെ ഒരാൾ ബക്കറ്റിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്താൽ അതൊന്നും കുടിക്കില്ല കേട്ടോ. ഇവർക്ക് ഈ ബക്കറ്റിൽ വെള്ളം വെച്ച് കുടിക്കുന്നതാണ് ഇഷ്ടം.
പിന്നെ രാവിലത്തെ ഈ ക്ലീനിങ് ഒക്കെ ഒന്ന് കഴിയുമ്പോഴത്തേനും ഇതേ മേത്തൊക്കെ ഇവരുടെ രോമവും അഴുക്കും എല്ലാം ആവും. നമ്മളിത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐഷു ഈ മേലെ കയറി നിൽക്കും. അപ്പോൾ എൻ്റെ മേത്ത് മുഴുവൻ അഴുക്കായിരിക്കും. അതുപോലെ തന്നെ ഇവിടെയൊക്കെ രാവിലെ എണിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഞാൻ മൊത്തമായിട്ടൊന്ന് അഴുക്കിലൊന്ന് കുളിച്ച പോലെ ആവും. ഇനിയിപ്പോൾ താഴെ ചെന്ന് കുളിച്ചിട്ട് വേണം എനിക്ക് കിച്ചണിലേക്ക് കയറാനായിട്ട്. അടുക്കളയിൽ ചെന്ന് കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ രാവിലെ എണിച്ച് ആദ്യം ഇവരിൻ്റെ കാര്യം നോക്കും, എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. രാവിലെ ഇവർക്ക് വിശക്കില്ല, അപ്പോൾ നേരത്തെ വന്ന് ഇവർക്ക് ഭക്ഷണം കൊടുക്കും. ഇനി കുഞ്ഞ് നീ എവിടേക്കാണ് പോകുന്നത്? ഓ പാല് കൊടുത്തോട്ടെ മുത്തേ.